പുഡിംഗ് തയ്യാറാക്കി എടുക്കാം. വളരെ എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക, കൂടാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു പാൻ എടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് അര കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൽ നിന്നും കുറച്ച് പാലെടുത്തതിന് ശേഷം ഇത് നമുക്ക് ആ ഒരു കോൺഫ്ലോറിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒന്ന് കട്ടിയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കട്ടിയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 teaspoon വാനില എസെൻസും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിത് കൈവിടാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു തിക് കൺസിസ്റ്റൻസിയിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് കോൺഫ്ലോർ ഒക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കോൺഫ്ലോർ ഒക്കെ ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് 1-2 tablespoons ബ്ലൂബെറി ക്രഷ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത്, ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓയിലിട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആ ഒരു മിക്സ് ചൂടോടെ കൂടെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു ഗ്ലാസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്ത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഇത് 3 ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുഡിംഗ് സെറ്റായോ എന്ന് നോക്കാം. നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണെടുത്തതിന് ശേഷം ഇതുപോലെ എങ്ങനെയെന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഗ്ലാസ്സിൽ നിന്ന് നമുക്കിതൊന്ന് വിട്ടെടുക്കാം. എൻ്റെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബ്ലൂബെറി ക്രഷ് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ബ്ലൂബെറി ക്രഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കളർ ബാൽസ് ഇതിനകത്ത് ഇട്ടെടുത്തിട്ടുണ്ട്. പുഡിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ പുഡിംഗ് ആണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.